ഹലോ ഗൈസ്, അപ്പോൾ നമ്മളിന്ന് ബസ്സിൻ്റെ സോഫ്റ്റ് അല്ല വന്നിരിക്കുന്നത്. നമുക്ക് ഈ ഗെയിമായിട്ട് വന്നിട്ടുണ്ട്. ഒരു ഇന്ത്യൻ ബൈക്ക് ട്രേഡിംഗ് ചെയ്ത് നമ്മൾ ഇതിനൊക്കെ കളിക്കാൻ പോവുകയാണ്. നമ്മൾ കുറേ നമ്പർ കളിച്ചിട്ട് അതൊക്കെ ഒന്ന് അടുത്ത് കൂടുതൽ കളിച്ചാൽ ഇത് നമ്മൾ കളിക്കാൻ നമ്മളിന്ന് വേറെ ഓരോരോ ദിവസം മൊത്തം ബുദ്ധിയാണ് ദിവസം അതൊക്കെ മാറി നമുക്ക് പുറത്തിറങ്ങാം. പുറത്തൊക്കെ അടിച്ചു നോക്കാം. എൻ്റെ വീട്ടിലും പറഞ്ഞു മൊത്തമൊക്കെ ഇന്ത്യയിലൊക്കെ പിന്നെ 926 കളി വന്നിട്ടാണ്
നമ്മൾ ചെയ്യുന്നുണ്ടെങ്കിൽ വൈകിട്ട് ഞാൻ കുറേ വീഡിയോ ഒക്കെ ചെയ്യുന്നുണ്ടെങ്കിൽ കുറേ പേര് കഴിക്കുകയും കോഴിയൊക്കെ വരും അങ്ങനത്തെ കോഴിയൊക്കെ ചെയ്തു നമ്മൾ എന്താ ഈ വൈകിട്ട് ലൈക്ക് വീഡിയോ ലൈക്ക് ഷെയർ സബ്സ്ക്രൈബ് നിങ്ങൾ നല്ല സപ്പോർട്ട് നല്ല വീഡിയോ എന്നറിയാമെങ്കിൽ വീഡിയോയിലിടാം അത് സൂക്ഷിക്കുന്നുണ്ട്. പിന്നെ ഇത് എന്താ ഡെസ്റ്റിനേറ്റർ ചിലപ്പോൾ അടുത്തവണ ഉപയോഗിക്കും, അടുത്തവണ ചിലപ്പോൾ ഇതായിരിക്കും ഇനിയും ഇതൊന്നും ഇത് എല്ലാവരും ഇത് സബ്സ്ക്രൈബ് ലൈക്ക് ചെയ്യണം. അപ്പം എന്താ വൈകിട്ട് ഞാൻ ബൈ.